ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഡിന്നറിനും ഒക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു എണ്ണപ്പത്തിരീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓളൊന്ന ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഇതിലേക്കുള്ള അരിപ്പൊടി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ളൊരു പാത്രത്തിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 1/2 കപ്പ് മുക്കിയെടുക്കുകയാണ്. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം എന്ന് കരുതിയിട്ട്. പിന്നെ ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം 2.5 കപ്പ് വെള്ളമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കാതെ വെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ വെള്ളം കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ നേരത്തെ മുക്കി വെച്ചിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ അത് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു അരിപ്പൊടിയിലേക്ക് 2 കപ്പ് അരിപ്പൊടിയിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് കേട്ടോ എനിക്ക് ആവശ്യം ആയിട്ടുള്ളത്. 1/2 കപ്പ് മുക്കി വെച്ച വെള്ളത്തിൽ നിന്നും പകുതിയെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും അതുപോലെ 1/2 ടീസ്പൂൺ എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. എള്ള് വേണ്ട എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജീരകം മാത്രം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ. വളരെ കുറച്ച് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോട്ട് അടിയിൽ പിടിക്കും. അപ്പോൾ ആ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം അതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. തീ ഓഫാക്കുകയും ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പാത്രത്തിൽ നിന്നും ഇത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം കയ്യിലാക്കിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം ചൂട് പോകുന്നതിൻ്റെ മുമ്പ് കുഴച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ കുറച്ച് തിക്കിലാണ് കേട്ടോ ഇത് പരത്തിയിട്ടുള്ളത്. ഒരുപാട് കനം കുറഞ്ഞ് പോകാൻ പാടില്ല, കാരണം ഫ്രൈ ചെയ്തെടുക്കാനുള്ളതല്ലേ. അപ്പോൾ കുറച്ചൊരു കട്ടിയിൽ വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാൻ. ഇനി നമുക്ക് ഗ്ലാസോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പാത്രമോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഫോണ്ടൻ്റെ കട്ടർ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരു മീഡിയം വലുപ്പമാണ് കേട്ടോ ഇതുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വലുത് വേണമെന്നുണ്ടെങ്കിൽ ബോട്ടിലിൻ്റെ മൂടി എന്തെങ്കിലും വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോന്നും വേഗം തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി ബാക്കിയുള്ള ഈ മാവും കൂടെ ഒന്നും കൂടെ കുഴച്ചെടുത്തിട്ട് വീണ്ടും ആദ്യം പരത്തിയെടുത്ത പോലെ തന്നെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയും മീൻ കറിയും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ പത്തിരിയും ഇതുപോലെ തന്നെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. നിങ്ങൾ ഓയിൽ ഉപയോഗിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഞാനിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടായി വന്നതിന് ശേഷം മാത്രമേ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഇത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഉൾഭാഗമൊക്കെ നല്ലോണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കയ്യിലേക്ക് പെട്ടെന്ന് തന്നെ എണ്ണ തെറിക്കും. അപ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ് സമയം മതി ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന എണ്ണപ്പത്തിരിക്ക് ഒരു ചെറിയ ഡാർക്ക് കളർ ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ അത്ര സമയമൊന്നും ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നില്ല. പിന്നെ കറിയൊക്കെ കൂട്ടി കഴിക്കാനുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും എണ്ണയിലിടണില്ല കേട്ടോ. കുറച്ച് സമയം കൂടെ ഒക്കെ ഇട്ടാൽ ആ ഒരു കളർ ഇതിൽ കിട്ടും. പക്ഷേ ഞാനിപ്പോൾ വേഗം കോരിയെടുക്കുകയാണ്.
ഒരു പ്രാവശ്യം പത്തിരി ഇട്ട് ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുമ്പ് എണ്ണ കുറച്ച് സമയം കൂടെ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം മുഴുവൻ പത്തിരിയും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത പ്രാവശ്യം അപ്ലോഡ് ചെയ്യാം. എല്ലാതും കൂടെ ഒരുമിച്ചാകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും, അപ്പം അത് കരുതിയിട്ടാണ് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.